അപ്പോൾ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അത്ര നീളമുള്ള ഒരു പെട്ടി നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇവിടെ എല്ലാം സെറ്റപ്പ് ചെയ്ത് ഈ പെട്ടിയൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഞാനങ്ങ് തളർന്ന് കിടന്നു പോയതാണ്. ഇവിടെ നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഇംപെക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു UHD TV, ഒരു 4K 55 ഇഞ്ച് TV ആണ് നമ്മൾ അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ അൺബോക്സ് ചെയ്തതിൽ ഏറ്റവും വലിയ TV ഈ ഒരു TV ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇംപെക്സ് എന്ന കമ്പനി നിങ്ങൾ പലപ്പോഴായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ കമ്പനി നമ്മുടെ ഒരു ഇന്ത്യൻ ബേസ്ഡ് കമ്പനിയാണ്. അതുപോലെ തന്നെ ഈ TV ഉണ്ടാക്കിയിട്ടുള്ളത് ബാംഗ്ലൂരും കൊച്ചിയിലും ഒക്കെയാണ് കേട്ടോ. അതായത് ഇംപെക്സിൻ്റെ ഈ സീരീസ് TVകളെല്ലാം നമ്മുടെ ബാംഗ്ലൂരിലും കൊച്ചിയിലൊക്കെ ഉണ്ടാക്കിയ TV ആണ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിൽക്കുന്നത്. അതുമാത്രമല്ല, ഇംപെക്സ് എന്ന കമ്പനിയെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൺസ്യൂമർ ഇലക്ട്രോണിക്സും അതുപോലെ തന്നെ കിച്ചൺ അപ്ലയൻസസും കാര്യങ്ങളെല്ലാം ഇംപെക്സ് പുറത്തിറക്കുന്നുണ്ട്. പലപ്പോഴായിട്ട് നിങ്ങൾ പല സ്റ്റോറിലും അല്ലെങ്കിൽ പല കടയിൽ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ നമ്മുടെ TVയുടെ പെട്ടി നോക്കിക്കഴിഞ്ഞാൽ പെട്ടിക്കകത്ത് കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തത് ഇതിൻ്റെ മോഡൽ നമ്പർ ഫേസ്റ്റ 55UFX2AC11 എന്നാണ് ഇതിൻ്റെ മോഡൽ നമ്പർ. അതുപോലെ തന്നെ WebOS TV ആണ്. അതായത് ഇതിൻ്റെ അകത്തുള്ള OS എന്ന് പറയുന്നത് WebOS ആണ്. പിന്നീട് 4K Ultra HD ഡോൾബി ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. LGയുടെ ThinQ AI ഉണ്ട്. മാജിക് റിമോട്ട് ഉണ്ട്, യൂണിവേഴ്സൽ ആയിട്ടുള്ള മാജിക് റിമോട്ട്. പിന്നീട് നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബ്, പ്രൈം വീഡിയോ, ഇത്രയും സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ടുള്ള OTT പ്ലാറ്റ്ഫോംസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഒരുപാട് OTT പ്ലാറ്റ്ഫോംസ് ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൽ എവിടെയായിട്ട് വേറെ കുറച്ച് സാധനങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ബ്ലൂടൂത്ത്, MEMC, ഒപ്റ്റിക്കൽ ഔട്ട്, 5 GHz 2.4 GHz ഡുവൽ ബാൻഡ് വൈഫൈ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. HDR10 ഉണ്ട്. പിന്നീട് ബെസലെസ് ആണ് എന്നുള്ളതൊക്കെ പറഞ്ഞ് ഇവിടെയും കുറച്ച് സ്പെക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വൈകിപ്പിക്കാണ്ട് നമുക്ക് ഈ പെട്ടീനെടുത്ത് താഴേക്ക് വെച്ചിട്ട് ഒന്ന് അൺബോക്സ് ചെയ്യാം. കാര്യം ഇതിനെ മേളിൽ വെച്ച് അൺബോക്സ് ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്ക് താഴേക്ക് എടുത്ത് വെച്ചിട്ട് ഒന്ന് അൺബോക്സ് ചെയ്യാം. നമ്മുടെ ഗാഡ്ജറ്റിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ബ്ലേഡാണ്. അപ്പോൾ ഗാഡ്ജറ്റ് വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. ജസ്റ്റ് നമുക്കിതിനെ ഇവിടെ ഒരു മേളിലൊരു സെല്ലോ ടേപ്പ് ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഇത് പൊട്ടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ആക്സസറീസ് ആണ് ആദ്യം എടുക്കാൻ പറ്റുന്നത് കേട്ടോ. അതിൻ്റെ അകത്തുനിന്ന് ഇത് നമ്മുടെ ഈ TVയുടെ വാൾ മൗണ്ട് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചുമരിൽ ഇതിനെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ സാധനം വെച്ചിട്ടാണ് വെക്കാനുള്ളത്. അതിൻ്റെ ഒരു സ്ക്രൂ ആണ് തെറിച്ച് പോയത് ഗൈസ്. പിന്നീട് നമുക്ക് കിട്ടുന്നത് നമ്മുടെ TVയുടെ സ്റ്റാൻഡ്. അതിനകത്ത് ഒരെണ്ണം ലെഫ്റ്റ് സൈഡും ഒരെണ്ണം റൈറ്റ് സൈഡും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ലെഫ്റ്റ് ഒരു റെഡ് കളർ കവറിൻ്റെ അകത്തും റൈറ്റ് ഒരു വൈറ്റ് കളർ കവറിൻ്റെ അകത്തുമാണ് വരുന്നത്. പിന്നീട് നമുക്ക് കിട്ടുന്നത് നമ്മുടെ യൂസർ മാനുവലും അതുപോലെ തന്നെ നമ്മുടെ മാജിക് റിമോട്ടും. ഇപ്പോൾ മാജിക് റിമോട്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ മാജിക് റിമോട്ട് എന്ന് പറയുന്നത്. ഒരു സ്ക്രോൾ വീൽ കാണാനായിട്ട് പറ്റും, പവർ ബട്ടൺ, അതുപോലെ തന്നെ നമ്മുടെ നമ്പേഴ്സ്, വോളിയം റോക്കേഴ്സ്, ചാനൽ അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺ, ഒരു ഡെഡിക്കേറ്റഡ് നെറ്റ്ഫ്ലിക്സും ആമസോൺ പ്രൈമിൻ്റെ ഉണ്ട്. പിന്നീട് മൂവീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ബട്ടൺസ് ഉണ്ട്. ഹോം പേജ് ബട്ടൺ ഉണ്ട്. മ്യൂട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മൈക്കിനും ഒരു ഡെഡിക്കേറ്റഡ് ബട്ടൺ നമ്മുടെ ഇംപെക്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ TVനെ അൺബോക്സ് ചെയ്തെടുക്കാം. ഒരു തെർമോക്കോളുണ്ട്. ഇനി എനിക്ക് ഒരാളുടെ സഹായം വേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അതർ ഫ്രണ്ടിനെ വിളിക്കുകയാണ്. നമ്മുടെ ഫോൺ അൺബോക്സ് ചെയ്യുന്നത് പോലെ അത്ര നിസ്സാരമല്ല. നമുക്ക് ഇനി ചെയ്യാനുള്ള പരിപാടി എന്താണെന്നറിയാവോ? ഈ TVനെ ഇവിടെ കിടത്തിയിട്ട് 2 സ്റ്റാൻഡും ആദ്യം നമുക്ക് ഫിക്സ് ചെയ്യണം. അപ്പോൾ ആ 2 സ്റ്റാൻഡ് ഫിക്സ് ചെയ്യാനായിട്ട് ഒരു 4 സ്ക്രൂ അവർ പ്രൊവൈഡ് ചെയ്യും. ആ 4 സ്ക്രൂ വെച്ച് സ്റ്റാൻഡ് ഫിക്സ് ചെയ്യണം. അപ്പോൾ അതാണ് ഞാൻ അടുത്ത് ചെയ്യാൻ പോണേ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അൺബോക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്ക്രീനിൽ ഒന്നും കൈകൊണ്ട് തൊടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാനായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്തു, സ്റ്റാൻഡ് ആഡ് ചെയ്തു. ഇതാണ് നമ്മുടെ TVയുടെ പുറകുവശം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ട് കുറേ പോർട്ടുകൾ അവർ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇയർഫോൺസ് കണക്ട് ചെയ്യാനായിട്ട് ഒരു 3.5 mm കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു HDMI 1ഉം HDMI 2ഉം പിന്നീട് USB 1ഉം കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് നോക്കുന്ന സമയത്ത് നമ്മുടെ ഒപ്റ്റിക്കൽ കേബിൾ കണക്ട് ചെയ്യാനും നമ്മുടെ RJ45 നമ്മുടെ നെറ്റ് കണക്ട് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് AV ഇന്നിൻ്റെ പോർട്ടുകളും പിന്നീട് നമുക്കൊരു USB 2ഉം പിന്നീട് ഒരു HDMI 3ഉം പിന്നീട് നമ്മുടെ കേബിൾ കണക്ട് ചെയ്യാനുള്ള ഒരു പോർട്ടും കൂടിയാണ് ഉള്ളത്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 2 USBയും 3 HDMIയും പോർട്ടും നമ്മുടെ ഈ ഒരു TVക്കകത്തുണ്ട്. അപ്പോൾ കണക്ടിവിറ്റിയുടെ കാര്യം എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഈ കാണുന്ന 4 സ്ക്രൂസ് ഉണ്ടല്ലോ, ഇത് വെച്ചിട്ടാണ് നമുക്ക് ചുമരിൽ മൗണ്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നത്. ഇനി നമുക്ക് TVയുടെ ഫ്രണ്ട് വശം നോക്കാം. നമ്മുടെ TVയുടെ ഫ്രണ്ട് വശമാണിത്, നമ്മുടെ TVയുടെ കേബിള്.
ഇത് നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടി വി നമ്മൾ കണക്ട് ചെയ്ത് ഓണാക്കിയിട്ടുണ്ട്. അത് താഴെയായിട്ട് റെഡ് കളർ ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ റിമോട്ട് എടുത്തിട്ട് നമുക്ക് ആ ഒരു പവർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ടി വി ഓണായി വരും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ടി വിയുടെ ഹോം സ്ക്രീൻ. നമ്മൾ ആദ്യത്തെ ഇനിഷ്യൽ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ വൈഫൈയിലേക്ക് കണക്ട് ചെയ്തു. പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും എൻ്റെ ആ എഡിറ്റിംഗ് റൂമിലിരിക്കുന്ന വൈഫൈ ഇതുവരെ വരാനായിട്ടുള്ള ഒരു കുഴപ്പം കൊണ്ട് മാത്രം കുറച്ച് സ്ലോ ആയിരുന്നു. അതുകൊണ്ട് ആ ഒരു പ്രോസസ്സ് ഏകദേശം 1 മണിക്കൂർ നമ്മുടെ അടുത്ത് നിന്ന് എടുത്തു. എന്നിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്ത് പറയാനുള്ളത്, ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ ഫോൺ വാങ്ങുന്ന സമയത്ത് ഒരു സാധനം നമ്മൾ കീറിയും കളയൂല, അല്ലെങ്കിൽ ഇങ്ങനെ ഊരിയും കളയൂല, ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്. അതിൻ്റെ ഒരു വലിയ ഈ സ്ക്രീന് നിറയെ ഒട്ടിച്ച് വെച്ചിരുന്നു. ഞാൻ അതിനെ സാറ്റിസ്ഫൈയിങ് ആയിട്ട് വലിച്ച് കീറിക്കളഞ്ഞു. പക്ഷേ എന്ത് പറയാൻ, അൺഫോർച്ചുനേറ്റ്ലി അത് ക്യാമറ ഓൺ ആയില്ലായിരുന്നു. വലിച്ച് കീറിക്കളഞ്ഞ കാര്യം പിന്നെ ഒട്ടിച്ച് വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് സ്വന്തമായിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് സന്തോഷിച്ചു. ഇനി അടുത്ത തവണ വരുന്ന ടി വിയിലത് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഹോം സ്ക്രീൻ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ മാജിക് റിമോട്ട്. നമ്മൾ കണ്ടോ, ഇങ്ങനെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഒരു കർസർ പോലെ ഒരു സാധനം ഇങ്ങനെ പറന്ന് നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ആദ്യത്തെ തവണ നിങ്ങൾ ഈ സാധനം എടുത്ത് ട്രൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പോയെന്ന് വരും. പക്ഷേ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു കർസർ വെച്ചതാണ് ഇങ്ങനെ സ്ലൈഡ് ചെയ്താൽ മതിയാവും. ഭയങ്കര കംഫർട്ടബിളാണ്, ഭയങ്കര രസമാണ് ഇത് ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ കർസർ ഓരോന്നിൽ പോയി ഇരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ പൊങ്ങി താന്ന് വീഴുന്ന ഒരു ആനിമേഷനുണ്ട്. അത് നല്ല രസമാണ്. വെറുതെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നാലും അടിപൊളിയാണ്. ഈ ടി വിയുടെ ഹോം പേജ് എന്ന് പറഞ്ഞത് ഇതാണ്. ആദ്യം തന്നെ നമുക്ക് വെബ് OS എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ OS എന്ന് പറയുന്നത്. ആൻഡ്രോയിഡ് ടി വി പോലെ തന്നെ വെബ് OS ആണ് ഇതിൻ്റെ OS എന്ന് പറയുന്നത്. പിന്നീട് നമുക്കൊരു സെർച്ച് ബട്ടൺ ഉണ്ട്. ഈ സെർച്ച് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക്ക് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിക്കിനെ ജസ്റ്റ് ഒന്ന് റാൻഡമായിട്ട് സെർച്ച് ചെയ്ത് വിടാം. ഫോർ എക്സാമ്പിൾ, ഒരു മൂവി എന്ന് പറഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇവിടെ മൂവി സെർച്ച് ചെയ്യുവാണേ. ഞാൻ മൂവി സെർച്ച് ചെയ്തു. മൂവി സെർച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടും ട്രെൻഡിങ്ങിലും റേറ്റിംഗ് ഒക്കെ കൂടി നിൽക്കുന്ന മൂവികൾ എനിക്ക് ഓരോ കാറ്റഗറീസ് വൈസ് വരും. അതായത് ആമസോൺ പ്രൈമിലുള്ള പോപ്പുലർ കണ്ടന്റ് വരും, നെറ്റ്ഫ്ലിക്സിലുള്ള പോപ്പുലർ കണ്ടന്റ് വരും, അതുപോലെ തന്നെ സോണി ലിവിലുള്ള പോപ്പുലർ കണ്ടന്റ് വരും, അതുപോലെ തന്നെ ഏറ്റവും നല്ല എൻ്റർടൈൻമെൻറ്റ് ആപ്ലിക്കേഷൻ്റെ കാറ്റഗറി വരും. ആ സെർച്ച് ബട്ടൻ്റെ തൊട്ടടുത്ത് വരുന്നത് ഹോം ഡാഷ്ബോർഡ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ പറഞ്ഞുതരാം എന്താണ് സാധനം എന്നുള്ളത്. അതായത് ഞാനിത് അല്ലെങ്കിൽ ഈ ടി വിയുടെ പുറകു വശം പരിചയപ്പെടുത്തിയ സമയത്ത് ഞാൻ ഓരോ പോർട്ടുകളും പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ ഏതെങ്കിലും കേബിൾ കണക്ഷൻ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സെറ്റ് ബോക്സോ എന്തെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ വരും. അതായത് ടി വി ഇൻപുട്ടിൽ വരും. അപ്പോൾ ഇവിടെ ആയിട്ട് നിങ്ങൾ സൗണ്ട് ഔട്ട് എക്സ്റ്റേണൽ ആയിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഒരു വയേർഡ് ആയിട്ടുള്ള ഹെഡ്ഫോണോ, ആ 3.5 mm ഓഡിയോ പോർട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ സ്മാർട്ട് ഫോണുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ വരും. ഇനി ഉള്ളത് USB. അതായത് നിങ്ങൾ എന്തെങ്കിലും USB അതിനകത്ത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ആയിട്ട് നമുക്ക് USB ഡിറ്റക്ട് ചെയ്ത് വരും. അതിനകത്തുനിന്നുള്ള മീഡിയ മൊത്തം നിങ്ങൾക്ക് കാണാം. പിന്നെ മീഡിയ സെർവേഴ്സ്, എന്തെങ്കിലും സെർവറോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നീട് വരുന്നതാണ് നമ്മുടെ ആ 3 HDMI, അതായത് HDMI 1, HDMI 2, HDMI 3. അത് 3 നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അതിലേതാണ് നിങ്ങൾ കണക്ട് ചെയ്തിട്ടുള്ളത് അതും ഇവിടെ കാണിക്കും. പിന്നീട് AV ഔട്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ കാണാൻ പറ്റും. പിന്നെ IoT ഡിവൈസസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താണ് ആമസോൺ അലക്സ, അല്ലെങ്കിൽ ഗൂഗിൾ അസിസ്റ്റൻറ്റ്, ഗൂഗിൾ ഹോം, അല്ലെങ്കിൽ സ്മാർട്ട് ഡിവൈസസ് കുറേ കാണുമല്ലോ, അതെല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പറ്റും. അപ്പോൾ നമ്മുടെ ഡാഷ്ബോർഡ് കഴിഞ്ഞിട്ട് വരുന്നത് ഒരു TV ആണ്. അതായത് നമ്മുടെ സെറ്റ് ബോക്സ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് യൂസ് ചെയ്താൽ മതി. പിന്നീട് വരുന്നത് ഇതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമുണ്ട്, റീസെൻ്റ് എന്ന് പറഞ്ഞിട്ട്. റീസെൻ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റീസെൻ്റ് ആയിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കാണിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേ യൂട്യൂബാണ് കണ്ടുകൊണ്ടിരുന്നത്, അപ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് റീസെൻസി പോയാൽ മതി, നിങ്ങൾക്ക് യൂട്യൂബ് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അതൊരു നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ തൊട്ടടുത്ത് വരുന്നത് കോണ്ടന്റ് സ്റ്റോർ. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ പോലെ തന്നെ നിങ്ങൾക്ക് ഇനി എക്സ്ട്രാ ആപ്ലിക്കേഷൻസും എല്ലാം ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇവിടെ പോയാൽ മതി. ഓൾ ആപ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും നിങ്ങൾക്ക് അറിയാവുന്നതായിട്ടുള്ള പല സാധനങ്ങളും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സ്പോട്ടിഫൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ സ്പോട്ടിഫൈ ഡൗൺലോഡ് ചെയ്യാം, സോണി ലിവ് ആണെങ്കിൽ സോണി ലിവ് ഡൗൺലോഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് സോണി ലിവ് ഞാൻ ജസ്റ്റ് ഇൻസ്റ്റാൾ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ടി വിക്കകത്തേക്ക് ആ ഒരു സോണി ലിവ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ചോയ്സിലുള്ള ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ.
പിന്നീട് വരുന്നത് നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാർ, Z5, ആമസോൺ പ്രൈം, അതായത് മേജർ ആയിട്ടുള്ള എല്ലാ OTT പ്ലാറ്റ്ഫോംസും അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോംസും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. വെബ് TV പോലെയുള്ളവ. പിന്നെ ഇവിടെ ആയിട്ട് ഒരു എഡിറ്റ് ബട്ടൺ ഉണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഇവിടെ താഴെ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് വേണ്ടാത്ത സാധനങ്ങളെയൊക്കെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനും ഇഷ്ടമുള്ളതിന് ആഡ് ചെയ്യാനും ഈവൻ നിങ്ങൾക്ക് ഏതെങ്കിലും യൂട്യൂബിലുള്ള ഒരു ചാനലിനെ നിങ്ങൾക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിങ്ങൾക്ക് അത് കൊടുക്കാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ ഞാൻ നമ്മുടെ ചാനൽ തന്നെ ഇവിടെ വെക്കുവാണേ, gadgetsonemalayalam. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ എൻ്റെ ചാനലിനെ യൂട്യൂബിൽ നിന്ന് എടുത്ത് കറക്റ്റായിട്ട് കൊണ്ടുവന്ന് താഴെ കൊണ്ട് വെച്ചിട്ടുണ്ട്. സോ എനിക്ക് എന്താ പറയട്ടെ, എൻ്റെ TV ഓൺ ആക്കിയതിന് ശേഷം ജസ്റ്റ് ഇങ്ങോട്ടേക്ക് പോയി അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഓപ്പണായി വരും. എനിക്ക് അതിൻ്റെ അകത്തുള്ള അപ്ഡേറ്റ്സ് ഒക്കെ റിയൽ ടൈം ആയിട്ട് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ്, അതുപോലെ തന്നെ ഷോർട്സ്, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ സീരീസ്, ഏത് വേണോ എനിക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിലുള്ള ഈ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയി ഒന്ന് കണ്ടിട്ട് വരിക. എല്ലാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസാണ്. ഇവിടെ കൊണ്ടൊന്നും ഇതിൻ്റെ ഫീച്ചേഴ്സ് തീരുന്നില്ല. ഇനിയുണ്ട് ഒരു സെറ്റിംഗ്സ് പാർട്ട്. സെറ്റിംഗ്സ് പാർട്ടിലാണ് മേജർ ആയിട്ടുള്ള നിങ്ങളുടെ എന്താ പറയുക TV-യുടെ സെറ്റപ്പുകൾ മൊത്തം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം പോയി കഴിഞ്ഞാൽ എനിക്കിവിടെ സെറ്റിങ്സ് കാണിക്കും. ഇൻ കേസ് അത് നിങ്ങൾക്ക് എടുക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിമോട്ടിൽ തന്നെ ഒരു സെറ്റിങ്സ് എന്താ പറയട്ടെ, ഒരു സെറ്റിങ്സിൻ്റെ ബട്ടൺ ഉണ്ട്, അത് അമർത്തിയാൽ മതി, സെറ്റിങ്സ് ഓൺ ആയിക്കോളും. ഓക്കെ, സെറ്റിങ്സ് വന്നിട്ടുണ്ട് നമ്മുടെ ലെഫ്റ്റ് കോർണറിലായിട്ട്. ഏറ്റവും ആദ്യത്തേത് പിക്ചർ മോഡ്. പിക്ചർ മോഡിൽ 2-3 പിക്ചർ മോഡുണ്ട്. ഒന്ന് ഓട്ടോ പവർ സേവ് മോഡ്, അതായത് ഒരുപാട് പവർ എടുക്കാത്ത തരത്തിലുള്ള ഒരു മോഡ്. രണ്ടാമത്തത് നമുക്ക് സിനിമ മോഡുണ്ട്, ക്രിക്കറ്റ് മോഡുണ്ട്, വിവിഡുണ്ട്. വിവിഡാണ് ഏറ്റവും അടിപൊളി, വിവിഡാണ് ഏറ്റവും സെറ്റ് സാധനം. പിന്നീട് നിങ്ങൾക്ക് സൗണ്ട് മോഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളതുണ്ട്. സിനിമയ്ക്ക് വേണ്ടി ഒരെണ്ണമുണ്ട്, ക്ലിയർ വോയിസ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മ്യൂസിക് ഉണ്ട്, പിന്നീട് ഗെയിമും ഉണ്ട്. ഇപ്പോൾ പ്ലേ സ്റ്റേഷനൊക്കെ കണക്ട് ചെയ്ത് കളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ വയേർഡ് ഹെഡ്ഫോൺസ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്പീക്കേഴ്സ് ഒക്കെ കണക്ട് ചെയ്യാനായിട്ട് അതിൻ്റെ ഒരു ഔട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇൻ കേസ് നിങ്ങൾ എന്താ പറയുക HDMI യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഒരു സൗണ്ട് ബാറും കണക്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഹോം തിയേറ്റർ നിങ്ങൾ AV വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഏതിലാണ് കേൾക്കേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം. ഈവൻ ബ്ലൂടൂത്തിലാണെന്നുണ്ടെങ്കിൽ ബ്ലൂടൂത്തും ഇവിടെ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. തൊട്ടടുത്തത് സ്ലീപ്പ് ടൈമർ. സ്ലീപ്പ് ടൈമർ അടിപൊളിയാണ്. അതായത് നിങ്ങൾ ഒരു 2 മണിക്കൂറുള്ളൊരു സിനിമ, 2.5 മണിക്കൂറുള്ളൊരു സിനിമ കാണാറുണ്ട്. സിനിമ കാണുന്ന സമയത്ത് 1 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ ചത്ത് വീണർന്ന് ഉറങ്ങും. അപ്പോൾ TV ഓണായിരിക്കുന്നതിൽ ഒരു കാര്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ടൈമർ വയ്ക്കാൻ പറ്റും. 10 മിനിറ്റ് ടൈമർ, 20 മിനിറ്റ് ടൈമർ. അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് നിങ്ങൾ കൊടുക്കുകയാണ്, ഇന്ന് നിനക്ക് 10 മിനിറ്റ് സിനിമ കണ്ടോ, 10 മിനിറ്റ് TV കണ്ടോ, ആ 10 മിനിറ്റ് കറക്റ്റ് ആവുന്ന സമയത്ത് TV ഓഫായി പോകും. പിന്നെ തൊട്ട് താഴെ വരുന്നത് ഓൾ സെറ്റിങ്സ്. ഓൾ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഒരു കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ടുള്ള കുറച്ച് സെറ്റിങ്സിലേക്ക് പോകും. അപ്പോൾ ഗൈസ്, നമ്മൾ ഡോൾബിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഒരു ഡോൾബി വിഷൻ്റെ ഒരു ഫുട്ടേജ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് 4K, പ്യുവർ 4K, അതുപോലെ തന്നെ ഡോൾബി സൗണ്ട് എനേബിൾഡ് ആയിട്ട് വരുന്ന ഒരു ഫുട്ടേജാണ്. അത് നമ്മൾ USB വഴി കണക്ട് ചെയ്ത് അത് ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഫുൾ വോളിയത്തിലാണ്. ഓ, ഒന്നാമത്തെ കാര്യം, ഈ 55 ഇഞ്ചിൽ കാണാനൊരു പ്രത്യേക ഭംഗി. അതുപോലെ തന്നെ സൗണ്ടും നന്നായിട്ട് തന്നെ ഉണ്ട്. ആ ഒരു എന്താ പറയട്ടെ, ആ പുറകിലായിട്ട് എന്തോ ഒരു മണി കിളിക്കുന്ന സൗണ്ടാണെന്നാണ് എനിക്ക് അങ്ങനെ പറയാൻ അറിയാം. ഒരു സൗണ്ട് ഉണ്ട്, അതൊക്കെ ഭയങ്കരമായിട്ട് റിച്ചായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളിതിൻ്റെ അകത്ത് വീഡിയോ ടെസ്റ്റ് ചെയ്തത് കേട്ടോ. അടിപൊളി TV തന്നെയാണ്. ഈ ഒരു TVയുടെ സ്പെസിഫിക്കേഷൻ ഞാൻ കുറച്ചുകൂടി പറയാം. 55 ഇഞ്ചാണ്, ഒരു 4K റെസൊല്യൂഷനിലുള്ളതാണ്, ഡോൾബി ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 4 വർഷം വാറണ്ടി ഉണ്ട്. നിങ്ങൾക്കിത് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളിപ്പോൾ ലുലുവിലൊക്കെ പോകുന്ന സമയത്ത് ഇത് അവൈലബിൾ ആണ്. ഈ ഒരു TVയിൽ
ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് ദാ ഈ ഒരു റിമോട്ടാണ് കേട്ടോ. ആൻഡ് ദാ ഈ ഒരു സാധനം കൊള്ളാം, അതായത് ഈ ഒരു മാജിക് റിമോട്ട്. നമുക്ക് എങ്ങനെ വേണോ ഏത് ആപ്ലിക്കേഷൻ വേണോ പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. ചിലപ്പോൾ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് തോന്നാം ഇത് ഭയങ്കര പാടാണ്, ഇതിങ്ങനെ തെക്ക് വലക്കനെ പോകുമെന്ന്. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ഈസി ആയിട്ട് ഏത് ആപ്ലിക്കേഷൻ വേണോ അതെല്ലാം കറക്റ്റായിട്ട് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു റിമോട്ടിൽ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്ക്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു സ്ക്രോളറും കൂടി ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ടി വിയുടെ വിശേഷം. ജസ്റ്റ് അൺബോക്സ് ചെയ്ത് ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഓവർവ്യൂ തന്നു. നിങ്ങളിപ്പോൾ ഒരു 4K 55 ഇഞ്ച് ടി വി വല്ലതും നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇംപെക്സിൻ്റെ ഭാഗത്ത് നിന്ന് ഇംപെക്സിന് ഓഫർ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതേപോലെ വൈഡ് വെറൈറ്റി ഓഫ് ടി വിസ് നമുക്ക് ഇംപെക്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ലോക്കൽ ഷോപ്സിൽ പോയി കഴിഞ്ഞാലും ഓഫ്ലൈനായിട്ടും ഇത് അവൈലബിൾ ആണ്. പിന്നെ ഇന്ത്യൻ മെയ്ഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ അവർ പല സ്റ്റാൻഡേർഡ് സാധനങ്ങളും ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ LGയുടെ തിങ്ക്യൂ അതെല്ലാം ഇതിനകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേറ്റ് ചോയ്സ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ കേരളത്തിലാണ് ഇതിൻ്റെ പാതി ഉണ്ടാക്കിയിട്ടുള്ളത്, അതായത് കേരളത്തിലും ബാംഗ്ലൂരുമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു അഭിമാനം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലുള്ള ബാക്കി കുറച്ച് വീഡിയോസൊന്നും അതിനകത്ത് ഞാൻ നേരത്തെ കാണിച്ചായിരുന്നല്ലോ, ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു എന്നിരുന്നു. അടുത്തൊരു ടെക്നോളജി വീഡിയോയിൽ, അടുത്തൊരു ആപ്പ് സീരീസിൽ, അടുത്തൊരു ഗെയിം സീരീസിൽ വീണ്ടും കണ്ടുപിടുത്തവരേക്കും ബൈ. താങ്ക് യു.